श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तत्भक्ताय नमः। कृष्ण प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद् भागवतम की जय। श्रीमद् भागवतम पंचमस्कंदം 18-ാം അധ്യായം ശ്ലോകം 11. ഓക്കെ, ഇന്നലെ നമ്മൾ പ്രഹ്ലാദ് മഹാരാജാവിന്റെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകൾ പഠിച്ചു അല്ലെ. ശത്രുക്കൾക്ക് പോലും നന്മ വരുത്തണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അതിന്റെ തുടർച്ചയായിട്ടുള്ള പ്രാർത്ഥനകൾ നോക്കാം. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 Hare Krishna, Hare Krishna, Krishna Krishna. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണാലോ അല്ലെ? കാണാം ഗുരുജി. ഹരേ കൃഷ്ണ. കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്സങ്കലപ്തം നിചവീര്യ വൈഭവം തീർത്ഥം മുഹുസംസ്പൃശതാം ഹിമാനസം ഹരത്യജോന്ദാ ശ്രുതിഭിർഗദോങ്കജം കോവേന സേവേദ മുകുന്ദ വിക്രമം യൽസങ്കലപ്തം നിജവീര്യ വൈഭവം തീർത്ഥം സംസ്പൃശതാം ഹിമാനസം ഹരത്യജേതോന്ദ ശ്രുതിർവിർഗദോങ്കജം കോവേന സേവേദ മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്സങ്കലപ്തം നിജവീര്യ വൈഭവം
ലബ്ധം നിജ തീർത്ഥം വീര്യവൈഭവം മുഹുസം സ്പൃശതാം ഹി മാനസം മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം അന്തശ്രുതിഭിർഗതോംഗജം കോ വൈ ന സേവേദ മുകുന്ദവിക്രമം വേദമുകുന്ദവിക്രമം സങ്കലബ്ധം നിജ വീര്യവൈഭവം തീർത്ഥം മുഹുസം സ്പൃശതാം ഹി മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവേദ മുകുന്ദവിക്രമം ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു. മാലതിശാമതി ദസ്മദജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്സംഗലബ്ധം നിജ വീര്യവൈഭവം തീർത്ഥം മുഹുഃ സംസ്പൃശതാം ഹി മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവേദ മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യൽസംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹു സംസ്പൃശതാം ഹി മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സങ്കലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹു സംസ്പൃശതാം ഹി മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യൽസംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹുസസ്പൃശതാം ഹി മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യൽസംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹു സംസ്പൃശതാം ഹി മാനസം ഹരത്യജോന്തഃ ശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യൽസംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹു സംസ്പൃശതാ ഹി മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സങ്കലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹു സംസ്പൃശതാം ഹി മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ ഉണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യൽസംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹു സംസ്പൃശതാം ഹി മാനസം ഹരത്യജോന്തശ്രുതിഭിർഗദോംഗജം കോ വൈ ന സേവതേ മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്സംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹു സംസ്പൃശതാം ഹി മാനസം
ഹരത്യജോന്തശ്രുതിദീർഘതോങ്കജം കോവൈ ന സേവേത മുകുന്ദ വിക്രമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തന ഭാഗം നോക്കാം. ഭാവാർത്ഥ ഭക്തിദാന സാംസ്കൃത ഉപാധ്യായ. പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ മുകുന്ദൻ എല്ലാമായിട്ടുള്ള വ്യക്തികളുമായുള്ള സംഘത്തിലൂടെ ഒരുവനെ അദ്ദേഹത്തിന്റെ മഹനീയ കർമ്മങ്ങൾ ശ്രദ്ധിക്കുവാനും ഗ്രഹിക്കുവാനും കഴിയും. മുകുന്ദന്റെ കർമ്മങ്ങൾ അതിശക്തങ്ങളാകിയാൽ അവ ശ്രവിക്കുന്ന മാത്രയിൽ ഒരുവന് ഭഗവാനുമായി സമ്പർക്കത്തിലാകാൻ സാധിക്കും. ഭഗവാന്റെ ശക്തിപൂർണങ്ങളായ കർമ്മങ്ങൾ ആകാംക്ഷയോടെ നിരന്തരം ശ്രവിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ആത്യന്തിക സത്യം പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശബ്ദസ്പന്ദന രൂപത്തിൽ പ്രവേശിക്കുകയും അവന്റെ ഹൃദയം എല്ലാ മാലിന്യങ്ങളും നീങ്ങി ശുദ്ധമാക്കപ്പെടുകയും ചെയ്യും. ഗംഗാസ്നാനം ശാരീരിക മാലിന്യങ്ങളും രോഗങ്ങളും അകറ്റുമെങ്കിലും ആ പ്രക്രിയയും വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന പ്രക്രിയയും ദീർഘകാലത്തിന് ശേഷം മാത്രമേ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയുള്ളൂ. അതിനാൽ ഭക്തന്മാരുമായുള്ള സഹവാസത്താൽ ജീവിതം വളരെ പെട്ടെന്ന് പരിപൂർണമാകാൻ വിവേകമുള്ള ഏത് മനുഷ്യനാണ് തയ്യാറാകാതിരിക്കുക? भावार्थ में श्री भक्तिवेदांत स्वामी श्रील प्रभुपाद की जय. ഗംഗാസ്നാനം ഒരുവന്റെ പലതരം സാംക്രമിക രോഗങ്ങളിൽ ഒന്നിനെ നിശ്ചയമായും മാറ്റാതിരിക്കില്ലെങ്കിലും അത് ഭൗതികാസ്തിത്വത്തിലെ എല്ലാത്തരം മാലിന്യങ്ങളും സൃഷ്ടിക്കുന്ന ഭൗതിക ആകർഷണത്തിലുള്ള അവന്റെ മനസ്സിനെ നിർമ്മലമാക്കില്ല. പക്ഷെ പരമോന്നതനായ ഭഗവാന്റെ കർമ്മങ്ങളുടെ ശ്രവണത്തിലൂടെ അദ്ദേഹവുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുന്ന ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്ന് അവന്റെ മനസ്സ് ശുദ്ധമാക്കുവാനും കൃഷ്ണാബോധത്തിലേക്ക് വരുവാനും കഴിയും. ശ്രീമദ് ഭാഗവതം 1:2-17 സുധഗോസ്വാമി ഇത് സ്ഥിരീകരിക്കുന്നു. ശൃണുതാം സുഗതാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോ ഹി അഭദ്രാണി വിദുനോദി സുഹൃസദാം. എല്ലാവരുടെയും ഹൃദയങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പരമോന്നതനായ ഭഗവാൻ തന്റെ കർമ്മങ്ങളുടെ വർണ്ണനകൾ ശ്രവിക്കുന്ന ഒരുവനിൽ വളരെ പെട്ടെന്ന് സംപ്രീതനാവുകയും അദ്ദേഹം നേരിട്ട് ആ ശ്രോതാവിന്റെ ഹൃദയം ശുദ്ധമാക്കുകയും ചെയ്യും. ഹൃദയ അന്തസ്ഥോ ഹി അഭദ്രാണി വിദുനോദിഹി. അദ്ദേഹം മനസ്സിലെ എല്ലാ അഴുക്കുകളും കഴുകിക്കളയും. മനസ്സിലെ മാലിന്യങ്ങളാണ് ഭൗതികാസ്തിത്വത്തിന് നിദാനമാകുന്നത്. ഒരുവൻ തന്റെ മനസ്സ് ശുദ്ധമാക്കുന്ന പക്ഷം അവന്റെ ജീവിതം വിജയകരമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഭക്തിയുത സേവന സമ്പ്രദായത്തിലുള്ള എല്ലാ മഹാസന്യാസിമാരും ശ്രവണ പ്രക്രിയ വളരെ ശക്തമായി ശുപാർശ ചെയ്യുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും കൃഷ്ണന്റെ ദിവ്യനാമം ശ്രവിക്കുവാൻ ഒരവസരം നൽകുന്നതിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം കൂട്ടായി ജപിക്കുന്ന സങ്കീർത്തന പ്രസ്ഥാനം ആവിഷ്കരിച്ചു. എന്തുകൊണ്ടെന്നാൽ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ മന്ത്രശ്രവണത്താൽ ഒരുവൻ പവിത്രനായി തീരും. ചേതോദർപ്പണമാർജനം. അതിനാൽ ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം ലോകത്തിലെമ്പാടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിൽ മുഖ്യമായും മുഴുകിയിരിക്കുന്നു. ഒരുവന്റെ മനസ്സ് ഹരേ കൃഷ്ണ ജപിച്ച് ശുദ്ധമായി കഴിയുമ്പോൾ അവൻ ക്രമേണ കൃഷ്ണാബോധത്തിന്റെ തലത്തിലെത്തുകയും പിന്നീട് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, ഭക്തിരസാമൃത സിന്ധു മുതലായ ഗ്രന്ഥങ്ങൾ വായിക്കുകയും ചെയ്തു. ഈ രീതിയിൽ അവൻ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും കൂടുതൽ വിടുതൽ തേടി വിമലീകരിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതം 1:2-18 പറഞ്ഞിട്ടുള്ളത് പോലെ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ.
പതിവായി ഭാഗവതം ശ്രവിക്കുകയും പരിശുദ്ധ ഭക്തനെ സേവിക്കുകയും ചെയ്യുന്നതിലൂടെ ഹൃദയത്തിന് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളെല്ലാം നശിക്കുകയും അതീന്ദ്രിയ ഗീതങ്ങളാൽ പുകഴ്ത്തപ്പെടുന്ന മഹനീയനായ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനം പിന്നീട് ഒരിക്കലും മാറ്റാൻ കഴിയാത്ത വാസ്തവമായി സുസ്ഥാപിതമാവുകയും ചെയ്യും. അപ്രകാരം ഭഗവാന്റെ ശക്തിമത്തായ കർമ്മങ്ങളുടെ ശ്രവണത്തിലൂടെ ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഹൃദയം ശുദ്ധമാകുന്ന ഭക്തന് ഭഗവാന്റെ അവിഭാജ്യ ഘടകമായ തന്റെ യഥാർത്ഥ ദൗത്യം അദ്ദേഹത്തിന് വേണ്ടിയുള്ള ശാശ്വത സേവനമാണെന്ന് ഉരുത്തിരിഞ്ഞു കിട്ടും. ഭക്തിത സേവനത്തിൽ മുഴുകുന്ന ഭക്തന്റെ രജോ തമോ ഗുണങ്ങൾ ക്രമേണ ഇല്ലാതാവുകയും അപ്പോൾ അവൻ സത്വഗുണത്തിൽ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യും. ആ സമയത്ത് അവൻ സന്തോഷവാനാവുകയും ക്രമേണ കൃഷ്ണാബോധത്തിൽ മുന്നേറുകയും ചെയ്യുന്നു. പരമോന്നതനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുവാൻ ജനങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് എല്ലാ മഹാ ആചാര്യന്മാരും പറയുന്നു. അപ്പോൾ വിജയം ഉറപ്പാകും. നമ്മുടെ ഹൃദയങ്ങൾ ഭൗതിക ആകർഷണത്തിന്റെ മാലിന്യങ്ങൾ അകന്ന് കൂടുതൽ കൂടുതൽ ശുദ്ധമാകും തോറും നാം കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, അനുസാരികൾ, കർമ്മങ്ങൾ എന്നിവകളാൽ കൂടുതൽ കൂടുതൽ ആകർഷിക്കപ്പെടും. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ രത്ന ചുരുക്കം ഇതാണ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. 12ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യകിഞ്ചനാ സർവേ ഗുണസ്തത്ര സമാസദേ സുരഃ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണാ മനോരഥേനാ സദിവ്യാവതോ ബഹി. യസ്യാസ്തി ഭക്തിർഭഗവത്യകിഞ്ചനാ സർവേ ഗുണൈസ്തത്ര സമാസദേ സുരഃ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണാ മനോരഥേനാ സദിവ്യാവതോ ബഹി. വളരെ ഫേമസ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഓക്കെ, ഒരാളുടെ ചൊല്ലിക്കൊള്ളു. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്ത കിഞ്ചന സർവൈ ഗുണൈസ്തത്ര സമാസദേ സുരാ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണാ മനോരഥേനാ സദേ ദാപതോ ബഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസതേ സുരാഃ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണാ മനോരഥേന സദിതാവതോ ബഹിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. സോറി, ഹരേ കൃഷ്ണ പ്രഭുജി. സ്ക്രീൻ പ്ലേ. ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. കാണാലോ, സ്ക്രീൻ കാണാലോ അല്ലെ? കാണാം. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർ ഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസദേ സുരഃ. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതിതാവതോ ബഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശ്രീവത്സനദേവദാസ് മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണസ്തത്ര സമാസദേ സുരാ. ഹരോ ഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥാന സതിതാവതോ ബഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസദേ സുരാഃ. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ദാവതോ ബഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തി ഭഗവതി അകിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസദേ സുരാഃ. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേനാസ്തതി ദാവതോ ബഹിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസദേ സുരഃ. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി താതവോ ബഹിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണസ്തൈത്ര സമാസദേ സുരാഃ. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ദാവതോ ബഹിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പേര് സന്തൻ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. എന്താണ് പേര്? SANDA എന്നാണോ? സന്തൽ എന്നാണോ? അല്ലെ സന്താന്നാണോ? ഹരേ കൃഷ്ണ. ശ്ലോകം ചെല്ലാനാണ്. കൈ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. എല്ലാവരും കൈ ഉയർത്തിട്ടായിരിക്കും. വ്യതിയാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസദേ സുരാഃ. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ദാവതോ ബഹിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ.
യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസതേ സുരാः ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ധാവതോ ബഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് സ്വാമിജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവരിഗുണിസ്തത്ര സമാസതേ സുരാः ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ധാവതോ ബഹിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാനായർ മാതാജി ജോലികൾ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസതേ സുരാः ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ധാവതോ ബഹിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ജോലികൾ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസതേ സുരാः ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ധാവതോ ബഹിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി ജോലികൾ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന സർവേ ഗുണൈസ്തത്ര സമാസതേ സുരാः ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ധാവതോ ബഹിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ എല്ലാ ദേവന്മാരും അവരുടെ ധാർമ്മികത, ജ്ഞാനം, വൈരാഗ്യം തുടങ്ങിയ ശ്രേഷ്ഠ ഗുണങ്ങളും പരമദിവ്യപുരുഷനായ ഭഗവാൻ വാസുദേവന്റെ കലർപ്പില്ലാത്ത ഭക്തിത സേവനത്തിൽ ഔന്നിത്യം പ്രാപിച്ച ഒരുവന്റെ ശരീരത്തിൽ പ്രകടമാകും. നേരെ മറിച്ച് ഭക്തിത സേവനം നിർവഹിക്കാതെ ഭൗതിക കർമ്മങ്ങളിൽ മാത്രം മുഴുകിക്കഴിയുന്ന ഒരു വ്യക്തിക്ക് സദ്ഗുണങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അവൻ അഷ്ടാംഗ യോഗം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ കുടുംബത്തിന്റെയും ബന്ധുമിത്രാദികളുടെയും ക്ഷേമത്തിന് വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെടുകയോ ചെയ്താൽ പോലും അവൻ അവന്റെ മാനസികമായ ഊഹാപോഹങ്ങളാൽ പ്രേരിപ്പിക്കപ്പെട്ട് ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. അത്തരം ഒരു വ്യക്തിയിൽ എങ്ങനെയാണ് ഏതെങ്കിലും സദ്ഗുണങ്ങൾ ഉണ്ടാവുക? അടുത്ത ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ എല്ലാ ജീവസ്ഥകളുടെയും യഥാർത്ഥ പ്രഭവം കൃഷ്ണനാണ്. ഭഗവത്ഗീത 15:7 സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഈ ബദ്ധലോകത്തിലെ ജീവാത്മാക്കളെല്ലാം എന്റെ ശാശ്വതമായ അംശങ്ങളാണ്. ബദ്ധമായ ജീവിതം നയിക്കുന്നത് മൂലം അവർ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ കൊണ്ടും കഠിനാധ്വാനം ചെയ്യുന്നു. എല്ലാ ജീവസത്തകളും കൃഷ്ണന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അതിനാൽ അവർ അവരുടെ യഥാർത്ഥ കൃഷ്ണാബോധം വീണ്ടെടുക്കുമ്പോൾ കൃഷ്ണന്റെ യോഗ്യതകൾ ചെറിയ തോതിൽ ആർജിക്കും. ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ 9 പ്രക്രിയകളിൽ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം എന്നിവയിൽ വ്യാപൃതനാവുമ്പോൾ അവന്റെ ഹൃദയം പരിശുദ്ധമായി തീരുകയും അവന് വളരെ പെട്ടെന്ന് കൃഷ്ണനുമായുള്ള തന്റെ ബന്ധം മനസ്സിലാവുകയും ചെയ്യും. അവനപ്പോൾ കൃഷ്ണാബോധത്തിലെ അവന്റെ യഥാർത്ഥ യോഗ്യത വീണ്ടെടുക്കും. ചൈതന്യ ചരിതാമൃതം ആദിലീല 8-ാം അധ്യായത്തിൽ ഭക്തന്മാരുടെ ചില ഗുണങ്ങൾ വിവരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ശ്രീ പണ്ഡിത ഹരിദാസൻ സൽസ്വഭാവിയും സഹിഷ്ണുവും സമാധാനപ്രിയനും മഹാമനസ്കനും ധീരനുമാണെന്ന് വിവരിക്കപ്പെട്ടിരിക്കുന്നു. അതിനു പുറമെ അവൻ വളരെ മധുരമായി സംസാരിച്ചിരുന്നു. അവന്റെ ഉദ്യമങ്ങളെല്ലാം വളരെ സന്തോഷപ്രദങ്ങളായിരുന്നു. അവൻ എല്ലായ്പ്പോഴും ക്ഷമാശീലനായിരുന്നു. അവൻ എല്ലാവരെയും ബഹുമാനിച്ചിരുന്നു. അവൻ എപ്പോഴും എല്ലാവരുടെയും പ്രയോജനത്തിനു വേണ്ടി പ്രവർത്തിച്ചു.
അവന്റെ മനസ്സ് കാപട്യമില്ലാത്തതായിരുന്നു. അവൻ വിദ്വേഷ പ്രവൃത്തികളിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിന്നിരുന്നു. ഇവയെല്ലാം യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ യോഗ്യതകളാണ്. ഒരുവൻ കൃഷ്ണന്റെ ഭക്തനാകുമ്പോൾ ഇവയെല്ലാം അവനിൽ സ്വാഭാവികമായി പ്രകടമാകുന്നു. ഒരു വൈഷ്ണവന്റെ ശരീരത്തിൽ എല്ലാ സദ്ഗുണങ്ങളും പ്രകടമാകുമെന്നും ഈ യോഗ്യതകളിലൂടെയാണ് ഒരു വൈഷ്ണവനല്ലാത്തവനിൽ നിന്നും വേർതിരിച്ചറിയുന്നതെന്നും ചൈതന്യ ചരിതാമൃതത്തിന്റെ രചയിതാവായ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു. കൃഷ്ണദാസ് കവിരാജ് പറഞ്ഞിട്ടുള്ള ഒരു വൈഷ്ണവന്റെ 26 യോഗ്യതകൾ താഴെ കൊടുക്കുന്നു. 1, അവൻ എല്ലാവരോടും വളരെ ദയുള്ളവനായിരിക്കും. 2, അവൻ ആരെയും ശത്രുവാക്കില്ല. 3, അവൻ സത്യസന്ധനായിരിക്കും. 4, അവൻ എല്ലാവർക്കും തുല്യനായിരിക്കും. 5, അവനിൽ ആർക്കും ഒരു അപരാധവും കാണാൻ കഴിയില്ല. 6, അവൻ മഹാമനസ്കനാണ്. 7, അവൻ ശാന്തനാണ്. 8, അവൻ ശുദ്ധനാണ്. 9, അവൻ സമ്പത്തുകളില്ലാത്തവനാണ്. 10, അവൻ എല്ലാവരുടെയും പ്രയോജനത്തിനായി പ്രവർത്തിക്കുന്നു. 11, അവൻ വളരെ സമാധാനപൂർണനാണ്. 12, അവൻ എപ്പോഴും കൃഷ്ണന് ശരണം പ്രാപിച്ചവനാണ്. 13, അവന് ഭൗതിക ആഗ്രഹങ്ങളില്ല. 14, അവൻ വളരെ വിനീതനാണ്. 15, അവൻ സ്ഥിരതയുള്ളവനാണ്. 16, അവൻ അവന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും. 17, അവൻ ആവശ്യത്തിലധികം ഭക്ഷിക്കില്ല. 18, അവൻ ഭഗവാന്റെ മായാശക്തിയാൽ സ്വാധീനിക്കപ്പെട്ടില്ല. 19, അവൻ എല്ലാവരെയും ബഹുമാനിക്കും. 20, അവൻ സ്വയം ബഹുമാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കില്ല. 21, അവൻ വളരെ ഗൗരവമുള്ളവനായിരിക്കും. 22, അവൻ കാരുണ്യമുള്ളവനായിരിക്കും. 23, അവൻ സൗഹൃദമുള്ളവനായിരിക്കും. 24, അവൻ കവിത്വമുള്ളവനാണ്. 25, അവൻ വൈദഗ്ധ്യമുള്ളവനാണ്. 26, അവൻ മൗനിയായിരിക്കും. പ്രഭുപാദ് കീ ജയ്. 13ാമത്തെ ശ്ലോകം നോക്കി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിർഹി സാക്ഷാത് ഭഗവാൻ ശരീരിണാം ആത്മാം ജഷാണാം പതോയമീപ്സിതിം ഹിത്വാ മഹാംസ്തം യദി സഞ്ജതേ ഗൃഹേ തദാ മഹത്വം വയസാ ദമ്പതീനാം. ഹരിർഹി സാക്ഷാത് ഭഗവാൻ ശരീരിണാം ആത്മാ ജഷാണാം പതോയമീപ്സിതം ഹിത്വാ മഹാംസ്തം യദി സഞ്ജതേ ഗൃഹേ തദാ മഹത്വം വയസാ ദമ്പതീനാം. ഭാവാർത്ഥമിസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ജലജീവികൾ എപ്പോഴും വിശാലമായ ജലപ്പരപ്പിൽ സ്ഥിതി ചെയ്യാൻ കാക്ഷിക്കുന്നത് പോലെ ബദ്ധരായ ജീവാത്മാക്കൾ സ്വാഭാവികമായും പരമോന്നതനായ ഭഗവാന്റെ അതിവിസ്തൃതമായ അസ്തിത്വത്തിൽ നിലകൊള്ളാൻ അഭിലഷിക്കുന്നു. അതിനാൽ ഒരുവൻ ഭൗതികമായ കണക്കുകൂട്ടലിൽ വളരെ മഹാനാണെങ്കിൽ പോലും പരമാത്മാവിൽ ശരണം തേടുന്നതിൽ പരാജിതനാവുകയും പകരം ഭൗതികമായ ഗൃഹസ്ഥ ജീവിതത്തിൽ ആസക്തനാവുകയും ചെയ്യുന്ന പക്ഷം അവന്റെ മഹത്വം തരം താഴ്ന്ന യുവദമ്പതികളോട് തുല്യമായിരിക്കും. ഭൗതിക ജീവിതത്തോട് കൂടുതൽ ആസക്തനാകുന്ന ഒരുവന്റെ എല്ലാ ആത്മീയ യോഗ്യതകളും നഷ്ടമാകും. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ശീകണ്ണികൾ ഘോരശക്തിയുള്ള നിഷ്ഠൂര ജീവികളാണെങ്കിലും ജലത്തിൽ നിന്നും കരയിൽ കയറിയാൽ അവ ശക്തിഹീനരാകും. അപ്പോൾ അവയ്ക്ക് അവയുടെ ശക്തി പ്രകടിപ്പിക്കുവാൻ കഴിയില്ല. അതുപോലെ സർവ്വവ്യാപിയായ പരമാത്മാവ് എല്ലാ ജീവസത്തകളുടെയും സ്രോതസ്സും ജീവസത്തകൾ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകവുമാണ്. ജീവസത്ത സർവ്വവ്യാപിയായ വാസുദേവനോട് പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാനോട് ബന്ധത്തിലായിരിക്കുമ്പോൾ അവന്റെ ആധ്യാത്മിക ശക്തി പ്രകടമാക്കും. ശീങ്കണ്ണി അതിന്റെ ശക്തി ജലത്തിൽ പ്രകടമാക്കുന്നത് പോലെ മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ജീവസത്ത ആധ്യാത്മിക ലോകത്തിലായിരിക്കുമ്പോഴും ആധ്യാത്മിക കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുമ്പോഴും അവന്റെ മഹത്വം അനുഭവവേദ്യമാകും. ധാരാളം ഗൃഹസ്ഥർ മതിയായ വേദാധ്യയനം സിദ്ധിച്ചവരാണെങ്കിൽ പോലും ഗൃഹസ്ഥ ജീവിതത്തിൽ ആസക്തരായിത്തീരുന്നു. അവർ ഇവിടെ
ജലത്തിൽ നിന്നും പുറത്തു കടന്ന മുതലകളോട് താരതമ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. കാരണം അവർ അവരുടെ ആധ്യാത്മിക ശക്തികളെല്ലാം നഷ്ടപ്പെടുത്തിയവരാണ്. അവരുടെ മഹത്വം അറിവില്ലെങ്കിലും പരസ്പരം തങ്ങളുടെ താൽക്കാലിക സൗന്ദര്യ വർണ്ണന നടത്തിയും പുകഴ്ത്തിയും ആകർഷിക്കപ്പെട്ടു കഴിയുന്ന യുവമിഥുനങ്ങളോട് തുല്യമാണ്. യാതൊരുവിധ യോഗ്യതകളും ഇല്ലാത്ത നിലവാരം കുറഞ്ഞ ആളുകളാൽ മാത്രമേ ഇത്തരം മഹത്വങ്ങൾ ശ്ലാഘിക്കപ്പെടുകൂ. എല്ലാവരും അതിനാൽ എല്ലാ ജീവസത്തകളുടെയും ഉറവിടമായ പരമാത്മാവിന്റെ ശരണം തേടണം. ഭൗതികമായ ഗൃഹസ്ഥ ജീവിതത്തിന്റെ സന്തോഷം എന്ന് പറയപ്പെടുന്നതിന് വേണ്ടി ആരും അവരുടെ സമയം പാഴാക്കരുത്. വൈദിക സംസ്കാരത്തിൽ ഇത്തരം മുടന്തൻ ജീവിതം ഒരു ഒരുവൻ അവന്റെ കുടുംബജീവിതം ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിന് ആധ്യാത്മിക ജ്ഞാനം പോഷിപ്പിക്കുന്നുള്ള സ്വതന്ത്രമായ വിശ്രമ ജീവിതം അല്ലെങ്കിൽ സന്യാസത്തിന് പരിപൂർണമായും പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ശരണം തേടുന്ന പരിത്യാഗ ജീവിതക്രമം എന്നിവയ്ക്കായിട്ട് പോകുന്ന 50-ാമത്തെ വയസ്സ് വരെ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. വാനപ്രസ്ഥ ആശ്രമം എന്ന് പറയുന്നത് 50 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാല് ആ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും വിരമിക്കാൻ. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു പുത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമേ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാൺ പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗൗരചന്ദ്രായ രാധികായ ദദാരി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് 9-ാമത്തെ ശ്ലോകം എടുക്കേണ്ട മനോഹരമായിട്ടുള്ള ശ്ലോകം അല്ലെ, എല്ലാവരും അതും പഠിച്ചിട്ടുണ്ടാകുകയായിരിക്കുന്നു അല്ലെ. പ്രഹ്ലാദ് മഹാരാജിന്റെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥന. സ്വസ്തസ്തു വിശ്വസ്യ കല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം വിദോദിയ മനഃശഭദ്രം ഭജദാതദോഷജേ ആവേശതാം നോ മധുരപ്യഹേതുകി. ഇതായിരുന്നു പറഞ്ഞിട്ടുള്ളത്. പ്രഹ്ലാദ് മഹാരാജാവ് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സുഖവും ഒക്കെ ഉണ്ടാകാനായിട്ട് പ്രഹ്ലാദ് മഹാരാജാവ് പ്രാർത്ഥിക്കുന്നു. തന്റെ ശത്രുക്കൾക്ക് പോലും അല്ലെ, അസുരന്മാർക്ക് പോലും പ്രത്യേകിച്ചും തന്നെ ദ്രോഹിച്ചിട്ടുള്ള തന്റെ പിതാവിന് പോലും ശാന്തി ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി തന്റെ പിതാവിന് മോക്ഷം ലഭിക്കണം എന്നുള്ളത് അല്ലെ. ഇപ്പൊ പ്രഭാതർ പറയുന്ന അസൂയുള്ളവര് എന്താ പറയാ, ഭൗതികതയിലുള്ളവർ മുഴുവനായിട്ടും അസൂയാവലത്തിലാണ് എന്ന് പറയും അല്ലെ. അപ്പൊ അവർക്ക് എങ്ങനെയായ അവരുടെ ആ സ്വഭാവങ്ങളൊക്കെ മാറ്റാൻ പറ്റും. കൃഷ്ണാബോധം സ്വീകരിക്കുകയാണെങ്കിൽ മാത്രമേ അതിന് സാധിക്കുള്ളൂ. 10-ാമത്തെ ശ്ലോകത്തില് 10-ാമത്തെ ശ്ലോകം നമ്മൾ ഇന്നലെ എടുത്തിരുന്നു. അപ്പൊ അതിൽ പറയുന്നത്, പ്രിയപ്പെട്ട ഭഗവാനെ, ഭവനം, ഭാര്യ, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, ബാങ്ക് നിക്ഷേപം, ബന്ധുക്കളും തുടങ്ങിയവ ഉൾപ്പെടുന്ന ഗൃഹസ്ഥ ജീവിതമാകുന്ന കാരാഗ്രഹത്തോട് ഞങ്ങൾക്ക് ഒരിക്കലും ആകർഷണം തോന്നിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആരുടെയെങ്കിലും ആകർഷണം തോന്നുന്ന പക്ഷം അത് കൃഷ്ണന്റെ മിത്രങ്ങളായ ഭക്തന്മാരോടായിരിക്കണം. ആത്മസാക്ഷാത്കാരം സിദ്ധിക്കുകയും മനസ്സിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ജീവിതത്തിന് വളരെ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളാൽ പരിപൂർണ്ണ സംതൃപ്തനാകും. അവൻ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുവാൻ ശ്രമിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി കൃഷ്ണാഭാവത്തിൽ വളരെ വേഗം പുരോഗതി പ്രാപിക്കുമ്പോൾ ഭൗതിക കാര്യങ്ങളിൽ വളരെ ആസക്തരായവർക്ക് മുന്നേറുവാൻ വളരെ വിഷമം അനുഭവപ്പെടുന്നു. പ്രഹ്ലാദ് മഹാരാജ് എന്താ പ്രാർത്ഥിക്കുന്നത്? എനിക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും തോന്നരുത് എന്ന് പറയും. തോന്നുന്നുണ്ടെങ്കിൽ എന്തായിരുന്നു അത്? ഭഗവാന്റെ മിത്രങ്ങളോടായിരിക്കണം, ഭക്തന്മാരോടായിരിക്കണം. ഭഗവാന്റെ മിത്രങ്ങളായിരിക്കണം, ഭക്തന്മാരോടായിരിക്കണം.
അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വളരെ വേഗം പുരോഗതി പ്രാപിക്കാനും അല്ലാത്ത ഭൗതിക കാര്യങ്ങളിൽ ആകർഷകരായിട്ടുള്ളവർക്ക് വളരെ പ്രയാസമാണ് ആധ്യാത്മികമായി പുരോഗതി നേടുവാനായിട്ട് എന്ന് പറയുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് ഇവിടെ പറയുന്നത് എന്താണ്? 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ബുദ്ധൻ എല്ലാമായിട്ടുള്ള വ്യക്തികളുമായുള്ള സംഘത്തിലൂടെ ഒരുവനെ അദ്ദേഹത്തിന്റെ മഹനീയ കർമ്മങ്ങൾ ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും കഴിയും. ബുദ്ധന്റെ കർമ്മങ്ങൾ അതിശക്തങ്ങളാകിയാൽ അവ ശ്രവിക്കുന്ന മാത്രയിൽ ഒരുവന് ഭഗവാനുമായി സമ്പർക്കത്തിലാവാൻ സാധിക്കുന്നു. യസ്യശ്രവണ മാത്രേണ ഹരിചിത്തം സമാശ്രിയ. ഭഗവാന്റെ കുറിച്ച് കേൾക്കുന്ന ആ മാത്രയിൽ തന്നെ ഹരിചിത്തം സമാശ്രിയ, ഹരി ഭഗവാൻ അവന്റെ ഹൃദയത്തിൽ വന്ന് വസിക്കും. ഹൃദയത്തിലേക്ക് ശക്തി. ഭഗവാനെ കുറിച്ച് കേൾക്കുന്ന മാത്രയിൽ തന്നെ ഭഗവാന്റെ ശക്തിപൂർണമായ കർമ്മങ്ങൾ ആകാംക്ഷയോടെ നിരന്തരം ശ്രവിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ആത്യന്തിക സത്യം പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ശബ്ദസ്പന്ദന രൂപത്തിൽ പ്രവേശിക്കുകയും അവന്റെ ഹൃദയം എല്ലാ മാലിന്യങ്ങളും നീങ്ങി ശുദ്ധമാക്കപ്പെടുകയും ചെയ്യും. എന്താ പറയുന്നത്? ഭഗവാന്റെ സത്കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം ഇല്ലാതായിത്തീരും. എത്രമാത്രം നമ്മള് ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്നോ, ശ്രീമദ് ഭാഗവതം മറ്റുള്ള ചരിതാമൃതം, ഇതൊക്കെ എന്താണ്? നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി. ഓരോ തവണ നമ്മൾ കേൾക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ലീലകളായാലും ഒരുപാട് പ്രാവശ്യം കേട്ടെന്ന് വെച്ചിട്ട് നഷ്ടമൊന്നും സംഭവിക്കുവാൻ പോകുന്നില്ല. അല്ലെ, ചില ആൾക്കാരൊക്കെ പറയും ഓരോ കാര്യങ്ങളും, ഓരോ വിശേഷ കാര്യങ്ങൾ, അല്ലെ. ഇപ്പൊ അടുത്ത് ദാമോദര മാസത്തിൽ ദാമോദര ഇത് നമ്മൾ എത്രയോട്ട് കേട്ടിട്ടുള്ള എന്താ സംഭവിക്കുക? ഓരോ തവണ നമ്മൾ കേൾക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ ഇല്ലാതാവും. നമ്മൾ പറയുന്ന ആളുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ എന്താന്ന് കേൾക്കുന്നവരുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളും ഇല്ലാതായിട്ട്. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു നഷ്ടമാവുന്നില്ല. ഭഗവാൻ അവരുടെ ഹൃദയത്തിലേക്ക് ശബ്ദസ്പന്ദന രൂപത്തിൽ പ്രവേശിക്കുന്നു. അവന്റെ ഹൃദയത്തിലെ എല്ലാ മാലിന്യങ്ങളും നീക്കുകയും ശുദ്ധമാക്കപ്പെടുകയും ചെയ്യും. ഗംഗാസ്നാനം ശാരീരിക മാലിന്യങ്ങളും രോഗങ്ങളും അകറ്റുമെങ്കിലും ആ പ്രക്രിയയും വിശുദ്ധ സ്ഥലം സന്ദർശിക്കുന്ന പ്രക്രിയയും ദീർഘകാലത്തിന് ശേഷം മാത്രമേ ഹൃദയത്തെ ശുദ്ധീകരിക്കുള്ളൂ. അതിനാൽ ഭക്തന്മാരുമായുള്ള സഹവാസത്താൽ ജീവിതം വളരെ പെട്ടെന്ന് പരിപൂർണമാക്കാൻ വിവേകമുള്ള ഏതു മനുഷ്യനാണ് തയ്യാറാകാതിരിക്കുക? എന്താ പറയുന്നത്? ഗംഗാസ്നാനവും മറ്റുമൊക്കെ കുറെ സമയം പിടിക്കും. അത് നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട്. എന്നാൽ ഇത് ഭഗവാന്റെ സത്കഥകള് കേൾക്കുന്ന മാത്രയിൽ തന്നെ പവിത്രീകരിക്കപ്പെടുന്നു, ശുദ്ധീകരിക്കപ്പെടുന്നു. ഭാഗവത മഹാത്മ്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഭാഗവത മഹാത്മ്യം അല്ലെ, അതില് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ദുന്ദുകാരിയുടെയും ഗോകർണന്റെയും ആ ലീലകളെ കുറിച്ച്. അല്ലെ, ദുന്ദുകാരി ഒരു പ്രേതത്തിന്റെ രൂപത്തിലായിരുന്നു, ശരീരം പോലും ഇല്ല. എന്നിട്ടും അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതം കേൾക്കാൻ സാധിക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിച്ചു. അല്ലെ, അപ്പൊ അവിടെ ധാരാളം പേര് വേറെയും കേട്ടിരുന്നു. അവര് ചോദിക്കുന്നു, ഞങ്ങളുമൊക്കെ ഭാഗവതം കേട്ടു, എന്നാൽ ദുന്ദുകാരിക്ക് മാത്രം എങ്ങനെ മോചനം ലഭിച്ചു? ഗവർണർ പറയുന്നു, ദുന്ദുകാരിക്ക് ഒരേ ഒരു വിഷയത്തിൽ മാത്രമേ ശ്രദ്ധയുണ്ടായുള്ളൂ. ബാക്കിയെല്ലാം വിട്ടിട്ട് ഭഗവാന്റെ സത്കഥകൾ കേൾക്കണം, എനിക്ക് ഇതിൽ നിന്നും മോചനം ലഭിക്കണം, ആ ഒരു ചിന്തയിൽ പൂർണ്ണമായിട്ടും അതിൽ മുഴുകിയിരുന്നു. അല്ലെ, ഉടനെ തന്നെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കും. അല്ലെ, ഓരോരോ കമ്പുകളായിട്ട് പൊട്ടുകയും ആ മരം പൂർണ്ണമായിട്ട് വീഴുകയും, അല്ലെ, അങ്ങനെ അതും മനസ്സിലാകും എന്ന് പറയുകയും ചെയ്യും. ഇങ്ങനെ ഭഗവാന്റെ ലീലകൾ, അങ്ങനെ അനേകം ലീലകളുണ്ട്. ഭഗവാന്റെ നാമം ജപിച്ചിട്ടും കേട്ടിട്ടും, അല്ലെ ഭഗവാന്റെ സത്കഥകൾ കേട്ടിട്ടും അവർക്കെല്ലാം മോചനം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നു,
ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്നത്, ശ്രീമദ് ഭാഗവതം കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും വളരെ വേഗത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടും എന്ന് പറയും. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ? ഭക്തിയോഗം ഭഗവാൻ പറയും സുസുഖം കർത്തും അഭ്യയം എന്ന്. വളരെ സുഖമായിട്ടും സന്തോഷമായിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. 9 പ്രക്രിയകൾ അല്ലെ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പോ ഇങ്ങനെയുള്ള 9 പ്രക്രിയകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക. അതുപോലെ തന്നെ കീർത്തനം, ഭഗവാന്റെ നാമം. അപ്പൊ ഇവിടെ പറയുന്നു, അതുകൊണ്ട് ഗംഗാ സ്നാനവും മറ്റുമൊക്കെ നമ്മുടെ പാപങ്ങളൊക്കെ ആകുമെങ്കിലും അതിന് കുറച്ച് സമയമെടുക്കും എന്ന് പറയും. വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും ഗംഗാ സ്നാനം ചെയ്യുന്നതൊക്കെ ദീർഘകാലത്തിന് ശേഷം മാത്രമേ ഹൃദയത്തെ ജയിക്കൂ. അതിനാൽ ഭക്തന്മാരുമായുള്ള സഹവാസത്തിൽ ജീവിതം വളരെ പെട്ടെന്ന് പരിപൂർണമാക്കാൻ വിവേകമുള്ള ഏത് മനുഷ്യനാണ് തയ്യാറായത്? നമ്മൾ നേരത്തെ ദേവഹൂതിക്ക് കപിലദേവൻ ഉപദേശങ്ങൾ നൽകുന്നു അല്ലെ? അതിൽ പറയുന്നു, സദാൻ പ്രസംഗാൻ മമ വീര സംവിദോ ഭവന്തി ഹൃത്കർണരസായന കഥാ തജ്ജോഷണാദാശവർഗവാത്മനി ശ്രദ്ധാരതിർഭക്തിരനുക്രമിഷ്യതി. എന്താ പറയുന്നത്? ഭഗവാന്റെ സത്കഥകൾ ചർച്ച ചെയ്യുന്ന ഇടങ്ങളിൽ പങ്കെടുക്കുക, ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക, ഭക്തന്മാരുടെ സംഘത്തിൽ ചേരുക. അങ്ങനെയാണെങ്കിൽ എന്താണ്? നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കുവാനായിട്ട് സാധിക്കും. പ്രഭാതത്തിന്റെ ഭാവാർത്ഥം പറയുന്നു, ഗംഗാ സ്നാനം ഒരുവന്റെ പലതരം സാംക്രമിക രോഗങ്ങളിൽ ഒന്നിനെ നിശ്ചയമായും മാറ്റാതിരിക്കില്ലെങ്കിലും അത് ഭൗതികാസ്ത്രത്തിലെ എല്ലാത്തരം മാലിന്യങ്ങളും സൃഷ്ടിക്കുന്ന ഭൗതികാകർഷണത്തിൽ അവന്റെ മനസ്സിനെ നിർമ്മലമാക്കില്ല. പക്ഷേ പരമോന്നതനായ ഭഗവാന്റെ കർമ്മങ്ങളുടെ ശ്രവണത്തിലൂടെ അദ്ദേഹവുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുന്ന ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്ന് അവന്റെ മനസ്സ് ശുദ്ധമാക്കാനും കൃഷ്ണാഭാവത്തിലേക്ക് വരാനും കഴിയും. അപ്പൊ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങള്, ഹൃദയത്തിലെ മാലിന്യങ്ങള്, ഇതൊക്കെ വളരെ പെട്ടെന്ന് മാറ്റാൻ എന്താണ്? ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്നത് കൊണ്ടും സാധിക്കും. തിരുനാമം ജപിക്കുന്നത് കൊണ്ടും ഭഗവാന്റെ നാമം കേൾക്കുന്നതുകൊണ്ടും ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്നതുകൊണ്ടും. ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നു 1:2-17 ശൃണുതാം സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോ ഹി ഭദ്രാണി വിധുനോതി സുഹൃസദാമൻ. പതിവായുള്ള ഭാഗവത കഥാശ്രവണത്തിലൂടെയും ശുദ്ധഭക്ത സേവനത്തിലൂടെയും ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നശിക്കുന്നു. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിയോധ പുരുഷനുള്ള പ്രേമഭക്തി സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഭഗവാനിലുള്ള ഭക്തി ഉറപ്പിക്കപ്പെടുന്നു. അതുപോലെ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം ഇല്ലാതാവുന്നു. പരമദിയോധ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്ദേശങ്ങൾ അദ്ദേഹത്തിൽ നിന്നും അഭിന്നമല്ല. ആകയാൽ അപരാധരഹിതമായ ഭഗവത് ശ്രവണ കീർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഭഗവാന്റെ തന്നെ സമാന ശക്തിയുള്ള അതീന്ദ്രിയ ശബ്ദരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ സന്നിഹിതനാണെന്ന് മനസ്സിലാക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിഷ്യാഷ്ടകത്തിൽ ഭഗവാന്റെ ദിവ്യനാമത്തിൽ അദ്ദേഹത്തിന്റെ സമസ്ത അധികാര ശക്തികളും ഉള്ളതായി സുവ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ അസംഖ്യ നാമങ്ങൾ അതേ അധികാര ശക്തികളെ പ്രദാനം ചെയ്തിരിക്കുന്ന ഭഗവത് നാമജപത്തിന് കർക്കശനായ നിയമങ്ങളൊന്നുമില്ല. അപ്പോ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ? അപ്പോ ആ ഭഗവാൻ അല്ലെ, ഗ്രന്ഥരൂപത്തിലുള്ള ഭഗവാനാണ് ശ്രീമദ് ഭാഗവതം. ഭഗവാൻ പലതരത്തിലും അവതരിച്ചു.
ശിലയായിട്ട്, അല്ലെ, ദാരുബ്രഹ്മനായിട്ട്, അങ്ങനെ പല പല രൂപത്തിൽ, അതൊക്കെ ഗ്രന്ഥരൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് ശ്രീമദ് ഭാഗവതം, അല്ലെ. അപ്പൊ അതിനെ സമീപിക്കുന്നവർക്ക് എല്ലാ ആധ്യാത്മിക ഗുണങ്ങളും ലഭിക്കുന്നു, അവർക്ക് ഭക്തിയില് പുരോഗമിക്കുവാനായിട്ട് സാധിക്കും. അപ്പോ അത് ഭഗവാൻ, എന്താ പറയാ, ഭഗവത്ഗീതയായാലും ഭാഗവതമായാലും അത് സാക്ഷാൽ ഭഗവാൻ തന്നെ. ഇന്നലെ ഒരു സീനിയർ വൈഷ്ണവന്റെ ഒരു ലെക്ചർ കേൾക്കുന്നു. അപ്പൊ അതിൽ പറയുന്നു, ഇത് നടന്നിട്ടുള്ള കഥയാണ് പോളണ്ടില്. അവിടെ പുസ്തക വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡിവോട്ടി റോഡ് സൈഡിലൊക്കെ പുസ്തകങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടെ അതിന് ആരോ കംപ്ലൈന്റ് കൊടുത്തിട്ട് അദ്ദേഹത്തെ പിടിക്കുവാനായിട്ട് അവിടെ പോലീസും നാട്ടുകാരൊക്കെ അവന്റെ പിന്നാലെ ഓടുകയുണ്ടായി. അവൻ പുസ്തകങ്ങളൊക്കെ കയ്യിൽ വാരിയെടുത്തിട്ട് ഓടിപ്പോവുകയുണ്ടായി. കുറെ ഓടി ചെറിയ വഴികളിലൂടെയൊക്കെ ഓടിയിട്ട് ഒരു വലിയ ബിൽഡിങ് കണ്ടു. ആ ബിൽഡിങ്ങിന്റെ ഒരു ഡോറും കണ്ടു. അപ്പോൾ ആ ഡോറ് പിടിച്ചു വലിച്ച് ശക്തമായി തള്ളി. അപ്പൊ നോക്കുമ്പോൾ അത് പെട്ടെന്ന് തുറന്ന പാടെ കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോൾ അദ്ദേഹം എത്തിപ്പെട്ടത് വലിയൊരു ഫംഗ്ഷൻ നടക്കുന്ന സ്റ്റേജിലായിരുന്നു. സ്റ്റേജിന്റെ പുറകു ഭാഗത്തുള്ള വാതിലായിരുന്നു. അപ്പൊ പോലീസുകാരും മറ്റുള്ള നാട്ടുകാരൊക്കെ നേരെ ഓടിപ്പോയി. എന്നാൽ ഇദ്ദേഹം ഒരു വഴി തെറ്റിയിട്ട് വേറൊരു ഡയറക്ഷനിൽ വന്നതുകൊണ്ട് അദ്ദേഹം വേറൊരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കയറുകയുണ്ട്. അപ്പൊ അത് വലിയൊരു ഓഡിറ്റോറിയം ആയിരുന്നു, വലിയൊരു ഹാള്. അവിടെ ഒരു സമ്മേളനം നടന്നുകൊണ്ടിരിക്കുക, സ്റ്റേജിൽ വിശിഷ്ടരായിട്ടുള്ള വ്യക്തികൾ. അദ്ദേഹം പുറകുവശത്തോട് ധാരാളം ഗ്രന്ഥങ്ങളുമായിട്ട് അവിടേക്ക് ഓടി വരികയുണ്ട്. അപ്പോ ഉടനെ ആ സ്റ്റേജിലുള്ളവരൊക്കെ ഇദ്ദേഹത്തെ ഷേക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിക്കുകയും പുസ്തകങ്ങളൊക്കെ അവിടെ വെക്കുകയും, അപ്പോ അവിടെ ഉള്ള വിശിഷ്ടരായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും അവിടെ വെച്ചിട്ട് ഓരോ പുസ്തകങ്ങൾ വിതരണം ചെയ്യും. അപ്പൊ അവിടെ നടന്നിട്ടുള്ള സമ്മേളനം എന്ന് പറയുന്നത് മാംസങ്ങൾ അറുത്ത് വിൽക്കുന്നവരുടെ ഒരു മീറ്റിംഗ് ആയിരുന്നു, ഒരു സമ്മേളനമായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ അവിടെ അവർക്കൊക്കെ ഗിഫ്റ്റ് ആയിട്ട് അത് കൊടുക്കുകയുണ്ടായിരുന്നു. അവർക്ക് എന്താണോ ഇത് സംഭവിച്ചത് എന്നൊന്നും അറിയില്ല. ആ ഡിവോട്ടി പോലീസിനെയും നാട്ടുകാരൊക്കെ ഭയന്നിട്ട് കൂടി കയറിയിട്ടുള്ളതാണ് അവിടെ, അല്ലെ. അപ്പൊ ആ സ്റ്റേജിൽ എത്തിപ്പെട്ടപ്പോ അവര് വിചാരിച്ചു ഇതെന്തോ എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ട് നൽകാൻ വേണ്ടിയിട്ട് എന്തോ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന് ഷേക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തിട്ട് ഓരോ വ്യക്തികൾക്കും ആ ബുക്സ് ഒക്കെ കൊടുത്ത് അതിന്റെ സംഘാടകര് അതിന്റെ പൈസ ഒക്കെ അദ്ദേഹത്തിന് കൊടുക്കുകയും ഇത്ര ബുക്സിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് കണക്കൂട്ടിയിട്ട് കൊടുക്കുകയുണ്ടായി. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച് പറയുന്നു. ഭഗവാൻ അപ്പൊ ഒരിക്കലും അങ്ങനത്തെ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു, ഒരിക്കലും ശ്രീമദ് ഭാഗവത്തെയോ ഭഗവത്ഗീതയോ ഒന്നും സമീപിക്കില്ല, അല്ലെ. എന്നാൽ ഭഗവാൻ അവരുടെ അടുത്തേക്ക് പോയി. ഗ്രന്ഥരൂപത്തിലുള്ള ഭഗവാൻ അവരുടെ അടുത്തേക്ക്, അങ്ങനെ അവരതൊക്കെ വായിക്കാൻ തുടങ്ങി. അവരിൽ പരിവർത്തനം ഉണ്ടായി. അവരെ ആ ജോലികളൊക്കെ പിന്നീട് ഉപേക്ഷിക്കുകയുണ്ടായി. അപ്പോ ഇത് വെറും സാധാരണ ഒരു ബുക്സ് അല്ല, അല്ലെ. അതുകൊണ്ടാണ് സനാതന ഗോസ്വാമി പറയുന്നത്, മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന വന്നിഷ്ഠാരകമദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. സനാതന ഗോസ്വാമി അദ്ദേഹം പറയുന്നു, എന്റെ എല്ലാമാണ് ഇത് എന്ന് പറയുന്നു. എന്റെ ഓരോരോ ബന്ധു ഇതാണ്, ശ്രീമദ് ഭാഗവതമാണ്. എന്റെ സുഹൃത്ത് ശ്രീമദ് ഭാഗവതമാണ്. എന്റെ ഗുരു ശ്രീമദ് ഭാഗവതമാണ്. എന്റെ മഹാഭാഗ്യം ശ്രീമദ് ഭാഗവതമാണ്. ദേഹബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദനാമന്ദിഷ്ടാരകമദ്ഭാഗ്യ മതാനന്ദ നമസ്തുതേ. എനിക്ക് മോക്ഷപ്രദായകനായിട്ടുള്ള കാര്യം ശ്രീമദ് ഭാഗവതമാണ്. എന്റെ എല്ലാമാണ് ശ്രീമദ് ഭാഗവതം. അങ്ങനെ ധാരാളം ശ്ലോകങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ ഹരിഭക്തി വിലാസത്തിൽ. ആ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യങ്ങൾ എല്ലാം സർവവേദങ്ങളുടെയും സാരമാണ്. ഇപ്പൊ ശ്രീമദ് ഭാഗവതം അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മറ്റുള്ള ഗ്രന്ഥങ്ങൾ പോലെയല്ല. ഇത് സാക്ഷാൽ ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമാണ്.
നമ്മള് സീരിയസ് ആയിട്ട് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ പ്രയോജനം ലഭിക്കും. അതുകൊണ്ടാണ് ദുന്ദുകാരിക്ക് ശരീരമില്ലാഞ്ഞിട്ടും അല്ലെ പ്രേതത്തിന് ശരീരമില്ലാത്ത ആ ഒരു അവസ്ഥയിലായിരുന്നു. എന്നിട്ട് പോലും ശ്രീമദ് ഭാഗവതം കേൾക്കുകയും അതിന്റെ പ്രയോജനം ലഭിക്കും. പരീക്ഷിത് മഹാരാജാവ് 7 ദിവസം ശ്രീമദ് ഭാഗവതം കേൾക്കും. ശ്രീമദ് ഭാഗവതം നമുക്ക് മുഴുവനായിട്ട് ഇപ്പൊ പഠിക്കണമെങ്കിൽ ധാരാളം സമയം വേണം. 18,000 ശ്ലോകങ്ങൾ. ശ്രീല പ്രഭുപാദയുടെ ഗുരുഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു, നമ്മൾ സീരിയസ് ആയിട്ട് ഭാഗവതം പഠിക്കുന്ന ആളാണെങ്കിൽ ഒരു ശ്ലോകം പഠിക്കാൻ തന്നെ 1 മാസം എടുക്കും. ഒരു ശ്ലോകം എന്ന് പറഞ്ഞാൽ ഒരു ശ്ലോകം ബൈഹാർട്ട് പഠിക്കലല്ല, ഒരു ശ്ലോകത്തിന്റെ പലതരത്തിലുള്ള അതിനോടനുബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങളും ഒക്കെ പഠിച്ചു വരും. നേരത്തെ പറഞ്ഞു ഗോസ്വാമിമാരും മറ്റുള്ളവരൊക്കെ അതിന് എക്സ്പ്ലനേഷൻ കൂടുതൽ വിശദമാക്കിയിട്ടുണ്ട് ഓരോ ശ്ലോകത്തിനെയും സംബന്ധിച്ച്. അതൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ 1 മാസമൊക്കെ എടുക്കും. ഇപ്പൊ ശ്രീമദ് ഭാഗവതം എന്നാല് പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം കൊണ്ട് മനസ്സിലാക്കാനും അല്ലെ ആ മരണഭയത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിച്ചു. നമ്മളിപ്പോ ശ്രീമദ് ഭാഗവതം ഏകദേശം തുടങ്ങിയിട്ട് 4 വർഷം ആകാറായി അല്ലെ. ഇപ്പോഴിനി ഈ വർഷം വരുന്ന അക്ഷയ തൃതീയക്ക് ഒരു 4 വർഷമാണ് അല്ലെ. നമ്മളിപ്പോഴും 5ാം സ്കന്ധത്തിലെത്തി. ശ്രീമദ് ഭാഗവതം പഠിക്കുവാനായിട്ട് ധാരാളം സമയം വേണം അല്ലെ. അപ്പോ ഏതായാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അല്ലെ പരീക്ഷിത് മഹാരാജാവിനൊക്കെ 7 ദിവസം കൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാൻ തിരിച്ചു ഭഗവാൻ. അപ്പോ നമുക്കും ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ട് പഠിക്കാനും ഇതൊക്കെ മനസ്സിലാക്കാനും സാധിക്കണമെന്ന് നമുക്കും ഭഗവാനടുത്ത് പ്രാർത്ഥിക്കാം. നമ്മൾ ഭൗതികമായിട്ടൊരു രീതിയിൽ പ്രാർത്ഥിക്കാതെ എന്താണ്, ചില ആൾക്കാർ പറയും എനിക്ക് കുറെ കാലം ആയുസ്. കൃഷ്ണാബോധത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൃഷ്ണാബോധത്തിന് ഈ ശ്രീമദ് ഭാഗവതം ഒരു സീനിയർ വൈഷ്ണവൻ, അദ്ദേഹം ഹിന്ദി ക്ലാസ് ഒക്കെ എടുക്കുന്നത്, അദ്ദേഹം പ്രാർത്ഥിക്കുന്ന അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസം അദ്ദേഹം പ്രാർത്ഥിക്കും. ഞാൻ 2 പ്രാവശ്യം ശ്രീമദ് ഭാഗവതം എടുത്തു, റീഡിങ് ക്ലാസ് ഇങ്ങനെ വായിച്ചു പോകുന്നതാണ്. ഇനി ഒരു പ്രാവശ്യം കൂടി ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും എനിക്ക് തീർക്കണം, അത് എത്ര വരെയെങ്കിലും ഭഗവാൻ ആയുസ് തരണമെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം പ്രായമായി അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കും ഭഗവാനോട്, നമുക്ക് ഈ ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും പഠിക്കുവാനും അല്പമെങ്കിലും മനസ്സിലാക്കുവാനും ഒക്കെ സാധിക്കണമെന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഭക്തി സേവന സമ്പ്രദായത്തിലെ എല്ലാ മഹാസന്യാസിമാരും ശ്രവണ പ്രക്രിയ വളരെ ശക്തമായി ശുപാർശ ചെയ്യുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും കൃഷ്ണന്റെ ദിവ്യനാമം ശ്രവിക്കുവാൻ ഒരു അവസരം നൽകുന്നതിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം കൂട്ടായി ജപിക്കുന്ന സങ്കീർത്തന പ്രസ്ഥാനം ആവിഷ്കരിച്ചു. എന്തുകൊണ്ടെന്നാൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ മന്ത്രശ്രവണത്താൽ ഒരുവൻ പവിത്രനായിത്തീരും. ചേതോദർപ്പണമാർച്ചനം. അതിനാൽ ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം ലോകത്തിലെമ്പാടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിൽ മുഖ്യമായും മുഴുകിയിരിക്കുന്നു. നാമസങ്കീർത്തനം എന്താണ്? അത് എല്ലാവർക്കും കേൾക്കുന്നു. അത് കേട്ടാൽ തന്നെ അതിന്റെ പ്രയോജനം തീർച്ചയായിട്ടും ലഭിക്കും. നഗര സങ്കീർത്തനമൊക്കെ നടക്കുമ്പോൾ എന്താണ്, എല്ലാവരും പല രീതിയിൽ ബിസി ആയിരിക്കും. ഒരാൾക്കാരും വാഹനങ്ങൾ ഓടിച്ചു പോകുന്നുണ്ടാവും, ഒരാൾക്കാർ ജോലി ചെയ്യുന്നുണ്ടാവും, അല്ലെ പലതരം. എന്നാലും അവർക്ക് ഹരിനാമം കേൾക്കാനായിട്ട് സാധിക്കും. അത് ഒരിക്കലെങ്കിലും കേട്ടതിന്റെ ബെനിഫിറ്റ് അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഒരുവന്റെ മനസ്സ് ഹരേ കൃഷ്ണ ജപിച്ച് ശുദ്ധമായി കഴിയുമ്പോൾ അവൻ ക്രമേണ കൃഷ്ണാബോധത്തിന്റെ തലത്തിലെത്തുകയും പിന്നീട് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, ഭക്തിരസാമൃത സിന്ധു മുതലായ ഗ്രന്ഥങ്ങൾ വായിക്കുകയും ചെയ്തു. ഈ രീതിയിൽ അവൻ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും കൂടുതൽ വിടുതൽ തേടി വിപുലീകരിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ 1:2:18 പറഞ്ഞിട്ടുള്ളത് പോലെ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. പതിവായി ഭാഗവതം ശ്രവിക്കുകയും പരിശുദ്ധ ഭക്തനെ സേവിക്കുകയും ചെയ്യുന്നതിലൂടെ ഹൃദയത്തിന് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളെല്ലാം നശിക്കും. നിത്യം ഭാഗവത സേവയായി പതിവായിട്ട് ഭാഗവതം വായിക്കാനും കേൾക്കാനും. സപ്താഹമല്ല, പൊതുവെ
നമ്മുടെ നാടുകളിലൊക്കെ സപ്താഹം 7 ദിവസം ഭാഗവതമൊക്കെ കേൾക്കും. 7 ദിവസം കേട്ടാലും അതിന് ഗുണങ്ങളുണ്ട്. എന്നാലേ 7 ദിവസം കൊണ്ട് തീർക്കാനായിട്ടുള്ളതല്ല എന്ന് പ്രഭുപാദര് പറയും. 7 ദിവസം മാത്രമേ പരീക്ഷിത്ത് മഹാരാജാവിന് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് സപ്താഹം 7 ദിവസമായിരുന്നു. ശിവദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് 7 ദിവസമേ പറഞ്ഞു കൊടുത്തുള്ളൂ. എന്തുകൊണ്ടാണ്? 7 ദിവസം മാത്രമേ അദ്ദേഹത്തിന് ഇനി ആയുസ് ബാക്കിയുണ്ടായിരുന്നു. നൈമിശാരണ്യത്തിലെ സൂതഗോസ്വാമി ശൗനകൻ മുതലായുള്ള ഋഷിമാർക്ക് ഭാഗവതം പറഞ്ഞു. അവര് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ബലരാമൻ അവിടേക്ക് വരികയുണ്ടായി. ബലരാമനാണ് രോമഹർഷനെ ഒരു പുല്ലെടുത്തിട്ട് വധിക്കുകയും സൂതഗോസ്വാമിയെ ആ സ്ഥാനത്തിൽ ഇരുത്തുകയും ചെയ്തു. ബലരാമൻ ആദി ഗുരുവാണ്. ബലരാമൻ വന്നപ്പോൾ എല്ലാവരും അവിടെ നമസ്കരിക്കുകയുണ്ടായി. എന്നാൽ രോമഹർഷൻ മാത്രം അഹങ്കാരത്തോടെ അവിടെ ഇരിക്കും. രോമഹർഷൻ ഒരു പുല്ലെടുത്തുകൊണ്ട് അവന്റെ ശിരസ് ഛേദിക്കുകയും പകരം സൂതഗോസ്വാമിയെ അവിടെ നിയമിക്കുകയും ചെയ്തു. ഭാഗവത കഥ പറഞ്ഞു കൊടുത്തു. അപ്പൊ അവിടെ നൈമിശാരണ്യത്തിലെ ഋഷിമാര് ബലരാമനോട് പറയുകയുണ്ടായി, ഞങ്ങളൊക്കെ പ്രായമായിരിക്കുന്നു, ഞങ്ങൾക്ക് ഇനി എത്രമാത്രം ആയുസ്സുണ്ടെന്നറിയില്ല ഈ ഭാഗവത കഥ കേൾക്കുവാനായി. ഇത് കേൾക്കുവാൻ, ഭഗവാന്റെ സത്കഥ കേൾക്കാനായിട്ട് നമുക്ക് ആയുസ് നൽകണേ. ബലരാമൻ അവരെ അനുഗ്രഹിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങള് നിങ്ങൾക്ക് ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നുണ്ടായി അവരെ. നൈമിശാരണത്തിലുള്ള ഋഷിമാരൊക്കെ 70, 80, 90 ഒക്കെ അങ്ങനെ പ്രായമായിട്ടുള്ള അവസ്ഥയിലാണ് അല്ലെ. നേരത്തെ പറഞ്ഞു വാനപ്രസ്ഥം 50 വയസ്സ്, അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് ശേഷം സന്യാസം. എല്ലാവരും അപ്പോ പ്രായമായിട്ടുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് അവരൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ബലരാമൻ അവരൊക്കെ അനുഗ്രഹിക്കുന്നു. നിങ്ങള് ആയിരക്കണക്കിന് വർഷങ്ങൾ നിങ്ങൾക്ക് ഭാഗവത കഥകൾ കേൾക്കാൻ സാധിക്കട്ടെ. ഭാഗവതത്തിൽ ഭഗവാന്റെ ലീലകൾ കേൾക്കാൻ സാധിക്കട്ടെ. ഭാഗവതം കേൾക്കുന്നിടത്തോളം കാലം നിങ്ങളെ എന്താ പറയാ, കാലം, മരണം നിങ്ങളുടെ അടുത്തേക്ക് വരില്ല എന്ന്. അങ്ങനെ അവർ ആയിരക്കണക്കിന് വർഷങ്ങൾ ശ്രീമദ് ഭാഗവതം കേട്ടു. അപ്പോ നമുക്കും അതുപോലെ പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ഭാഗവതം മുഴുവനായിട്ട് നമുക്ക് മനസ്സിലാക്കാനും കേൾക്കാനും ഒക്കെ സാധിക്കണം, പാരായണം ചെയ്യാൻ. നമ്മൾ സത്സംഗത്തിന് ധാരാളം അല്ലെ, എല്ലാവരും കുറെ പ്രായമായിട്ടുള്ളവരാണ്. അപ്പൊ നമുക്കൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. ഒക്കെ ഇനിയും ധാരാളം കാലം, സമയം ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ട് അല്പമെങ്കിലും മനസ്സിലാക്കാനും ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനും ഒക്കെ സാധിക്കും. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന് 7 ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് 7 ദിവസം ശ്രീമദ് ഭാഗവതം. അപ്പൊ 7 ദിവസം കൊണ്ടുള്ളതല്ല. പ്രഭുപാദര് പറയുന്നു, 7 ദിവസം കൊണ്ട് പറയുന്ന ആൾക്കോ കേൾക്കുന്ന ആൾക്കോ ഒന്നും തന്നെ പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാവില്ല. പറയുന്നവര് അത്രയും സ്പീഡില് അല്ലെ തീർക്കണം അല്ലെ. അതുകൊണ്ട് അത്രയും സ്പീഡില് പാരായണം ചെയ്തിട്ട് അങ്ങനെ പോകും അല്ലെ. വിവരിക്കുന്നവരും അത്രയും സ്പീഡിൽ പോകും. കേൾക്കുന്നവരും കുറച്ചൊക്കെ കേൾക്കും അല്ലെ. കുറച്ച് ആൾക്കാർക്കൊക്കെ പ്രസാദത്തിനൊക്കെ മണമൊക്കെ വരുമ്പോ ആയല്ലോ പ്രസാദം എന്നൊക്കെ വെച്ചാൽ അതിലേക്ക് ചിന്ത പോകും അല്ലെ. അങ്ങനെയല്ല, ശ്രീമദ് ഭാഗവതം നല്ല വളരെ ഗൗരവത്തോടെ കേൾക്കണം. നിത്യം ഭാഗവത സേവ, എപ്പോഴും ശ്രീമദ് ഭാഗവതം പതിവായിട്ട് ഭാഗവതം പാരായണം ചെയ്യുകയും കേൾക്കുകയും ചെയ്യണം. പരീക്ഷിത്ത് മഹാരാജന് അത്രമാത്രം സമയം ഉള്ളത് കൊണ്ടാണ് 7 ദിവസം ആക്കിയത്. അപ്പൊ നമുക്ക് അത്രയല്ല അല്ലെ. നമുക്ക് എത്രയാണെന്ന് അറിയില്ല. നമുക്കും ഒരു 7 ദിവസം, ഏത് 7 ദിവസമാണ് എന്ന് നമുക്കറിയില്ല അല്ലെ. അപ്പോ എത്രയും കാലം, എത്രമാത്രം ജീവനുണ്ടോ അത്രയും കാലം നമുക്ക് ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ട് സാധിക്കും. ഓക്കെ. പതിവായി ഭാഗവതം ശ്രമിക്കുകയും പരിശുദ്ധ ഭക്തനെ സേവിക്കുകയും ചെയ്തതിന്റെ ഹൃദയത്തിന് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളെല്ലാം നശിക്കുകയും അതീന്ദ്രിയ ഗീതങ്ങളാൽ പുകഴ്ത്തപ്പെടുന്ന മഹനീയനായ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനം പിന്നീട് ഒരിക്കലും മാറ്റാൻ കഴിയാത്ത വാസ്തവമായി സുസ്ഥാപിതമാവുകയും ചെയ്യും എന്ന് പറയുന്നത്. ഭഗവാന്റെ സത്കഥകളൊക്കെ കേൾക്കുകയും നമ്മൾ ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോഴെന്താണ്, അത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, പിന്നീട് അത് മാറില്ല എന്നാണ്. പ്രകാരം ഭഗവാന്റെ ശക്തിമത്തായ കർമ്മങ്ങളുടെ ശ്രവണത്തിലൂടെ ഭൗതിക മാലിന്യങ്ങളെ
ശ്രവണത്തിലൂടെ ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഹൃദയം ശുദ്ധമാക്കുന്ന ഭക്തന് ഭഗവാന്റെ അവിഭാജ്യ ഘടകമായ തന്റെ യഥാർത്ഥ ദൗത്യം അദ്ദേഹത്തിന് വേണ്ടിയുള്ള ശാശ്വത സേവനമാണെന്ന് ഉരുത്തിരിഞ്ഞു കിട്ടും. ഭക്തി സേവനത്തിൽ മുഴുകുന്ന ഭക്തന്റെ രജോ തമോ ഗുണങ്ങൾ ക്രമേണ ഇല്ലാതാവുകയും അപ്പോൾ അവൻ സത്വഗുണത്തിൽ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യും. ആ സമയത്ത് അവൻ സന്തോഷവാനാവുകയും ക്രമേണ കൃഷ്ണാബോധത്തിൽ മുന്നേറുകയും ചെയ്യും. പരമോന്നതനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുവാൻ ജനങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് എല്ലാ മഹാ ആചാര്യന്മാരും പറഞ്ഞു. അപ്പോൾ വിജയം ഉറപ്പാകും. നമ്മുടെ ഹൃദയങ്ങൾ ഭൗതികാകർഷണത്തിന്റെ മാലിന്യങ്ങളാകുന്ന കൂടുതൽ ശുദ്ധമാകും തോറും നാം കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, അനുസാരികൾ, കർമ്മങ്ങൾ എന്നിവകളാൽ കൂടുതൽ ആകർഷിക്കും. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ രത്ന ചുരുക്കമില്ല. നമ്മള് ശ്രീമദ് ഭാഗവതവും ചരിതാമൃതം ഭഗവാന്റെ അങ്ങനെയുള്ള സത്കഥകളൊക്കെ കേൾക്കുമ്പോൾ എന്താണ് നമ്മുടെ ഹൃദയത്തിലെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവും. നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞു വരുമ്പോൾ അപ്പോഴും നമുക്ക് ഭഗവാന്റെ നാമം, രൂപം, ലീല, ഗുണങ്ങൾ ഇവയിലൊക്കെ ആകർഷണം ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് ശ്രീമദ് ഭാഗവതം കൃഷ്ണ വംശകൽപ്പലരൂപസ്യ കൃപാസിന്ധുഭ്യവച വൈഷ്ണവീഭ്യോ നമഃ. ആനന്ദപുരി വൈഷ്ണവവൃന്ദയ്ക്ക് ജയ. പ്രഭുപാദ് ജയ. ഗുരുരാജ് കൃഷ്ണ. ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത് കൊണ്ട് അതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവും ഉണ്ടാവില്ല. അപ്പോ അതിലെ ഓരോരോ ഭാഗങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഒരു കൽക്കണ്ടത്തോടെയാണ് ഉപമിച്ചിരിക്കുന്നത്. കൽക്കണ്ടം ഏത് ഭാഗം രുചിച്ചു നോക്കിയാലും മധുരം മധുരമാണ്. അതുകൊണ്ട് തന്നെ ഓരോരോ ലീലകളും അത്രയും മധുരമുള്ളതാണ്. അതുകൊണ്ട് എവിടെ നിന്ന് കേട്ടു എന്നുള്ളത് പ്രശ്നമല്ല. നേരത്തെ ഒരു മാതം ചോദിക്കുന്നുണ്ടായിരുന്നു, പുതിയ തുടങ്ങിയതാണോ. അപ്പോ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നവനവം എന്ന് പറയും. പ്രഭുപാദർ പറയുന്നു ദൈവത്തെക്കുറിച്ച്, പുതുവർഷത്തെക്കുറിച്ച് നവനവ യൗവനം. എന്താണ്? ഭഗവാൻ എപ്പോഴും പുതുമയുള്ളതാണ്. ഭഗവാൻ ആദിപുരുഷനുമാണ്. നവയൗവനം അദ്വൈതം അച്യുതമനന്ത അനാദിരൂപം ആദ്യം പുരാണ പുരുഷൻ നവയൗവനം. ഭഗവാൻ ആദിപുരുഷനാണ്, നവയൗവനം. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ലീലകളും എല്ലാം നവയൗവനങ്ങൾ, പുതുമകൾ ഉള്ളതാണ്. അപ്പൊ ഇതൊരിക്കലും എന്താ പറയാ ഒരാൾക്കും മടുപ്പുളവാക്കുന്നതല്ല. അതുപോലെ തന്നെ ഓരോ ഭാഗങ്ങളും ഇവിടെ ഗ്രന്ഥകർത്താക്കൾ പറയുന്നത് പോലെ തന്നെ അത് കൽക്കണ്ടത്തോട് ഉപമിച്ചിരിക്കുന്നു. കൽക്കണ്ടം ഏത് ഭാഗം രുചിച്ചു നോക്കിയാലും മധുരമുള്ളതാണ് അല്ലെ. അതിന് പുറകു ഭാഗം മധുരമില്ലാതെ മുൻഭാഗം മധുരം അങ്ങനെയൊന്നുമില്ല അല്ലെ. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗത്തിന്റെ എല്ലാ ഭാഗങ്ങളും മധുരമുള്ളതാണ്. ഓരോ സ്കന്ധങ്ങളിലും വേറെ വേറെ ലീലകളാണ്. ഓരോ അധ്യായങ്ങളും, ചില അധ്യായങ്ങൾ റിലേറ്റഡ് ആയിട്ടുണ്ടാവും, 2-3 അധ്യായങ്ങൾ. ബാക്കിയൊക്കെ ഓരോ പ്രത്യേക ലീലകളെ കുറിച്ചിട്ടുള്ളതാണ്. ഇതിൽ തന്നെ ഓരോരോ ഭഗവാന്റെ ഓരോ അവതാരങ്ങളും ഭക്തന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് എവിടുന്ന് തുടക്കം കേട്ടില്ലെങ്കിലും പ്രശ്നമില്ല. എന്നാലും പറയുന്നു, നമ്മൾ ആധികാരികമായിട്ട് പഠിക്കുമ്പോൾ ഭക്തി വൈഭവമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ എന്താണ്, നമ്മൾ 1-ാം സ്കന്ധം മുതൽ പഠിച്ചു തുടങ്ങും. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ക്ലാസ് ചുരുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.